നോക്ക്, ഇത് അടിപൊളി ഇലക്ട്രിക് ട്രെയിൻ കണ്ടില്ലേ നോക്കിയേ. ഇത് പൊളിച്ച് പ്ലാറ്റ്ഫോമിൽ നിന്നും വേറെ ആരുമില്ല. ഇത് കണ്ടോ, യൂറോ ടണലിലൂടെ പോകുന്ന ട്രെയിനാണ് നോക്കിയേ. ഇത് ഗംഭീര സംഭവട്ടോ. ഇതിനകത്ത് എങ്ങനെ ബസ് കയറുന്ന ഷംജിത് ഭായി? ഹൈറ്റ് ഉണ്ട് കേട്ടോ അതിന്. ശരിയാ, അപ്പൊ ബസ്സിന് കയറി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇത് ഡബിൾ ഡെക്കർ ട്രെയിനാണ്. താഴെ മേളിലും വേറെ വേറെ കാറുകൾ കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിനുള്ളിൽ കയറുകയാണ് സുഹൃത്തുക്കളെ. അടിപൊളി, എന്റെ ദൈവമേ, ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഇതിനകത്ത് കയറ്റി പാർക്ക് ചെയ്യാനേ പറ്റുള്ളൂ, നമുക്ക് ഇറങ്ങാനൊന്നും പറ്റൊന്നുമില്ല. നമുക്ക് കയറ്റി അതിനകത്ത് പാർക്ക് ചെയ്തിടാം, അത്രേ ഉള്ളൂ. ട്രെയിനിനുള്ളിലെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ ഷംജിത് ഭായി വണ്ടി ഓടിച്ച് കയറ്റുകയാണ്. ട്രെയിനിൽ കയറി നമ്മള്, എന്റെ ദൈവമേ. നമ്മുടെ കമ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്, അതാണ് പരിപാടി. നമുക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതിൽ പുറത്തിറങ്ങി നിൽക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് വണ്ടിക്കകത്ത് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. സിഗരറ്റ് വലിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലാഷ് ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് കറക്റ്റ് ഹൈറ്റ് ആട്ടോ. അതാണ് ആ ഒരു 2.5 മീറ്റർ എന്ന് എഴുതിയിരിക്കുന്നത്. ഇതെന്തായാലും ഒരു വല്ലാത്ത എക്സ്പീരിയൻസാ. എന്ത് വീതിയുള്ള ട്രെയിനാണ്, ഒരു റോഡ് ട്രെയിൻ. ആ ട്രെയിനിന്റെ ഉള്ളിൽ നമ്മൾ കയറുന്നു. ഇതിനകത്ത് WC ഉണ്ട്. ലോക്ക്ഡ് ആയിരിക്കുമോ? എനിക്ക് മൂത്രം അടിക്കാൻ വിട്ടിട്ട് വയ്യ, പോകാൻ പറ്റുമോ അറിയില്ല. ക്യാമറ ഒക്കെ ഉണ്ട്, ക്യാമറ ഒരു പ്രശ്നമില്ല. ധൈര്യമായിട്ട് പോട്ടെ, ഒരു പ്രശ്നമില്ല. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അതുപോലെ സ്ഥലമുണ്ട്. ഉണ്ടല്ലേ നമുക്ക്. എനിക്ക് തോന്നുന്നു ബസ് പോകാനായിട്ട് വേറെ ഏതെങ്കിലും ട്രെയിൻ ഉണ്ടാവും. ഇത് അത്യാവശ്യം നല്ല വേഗത്തിലാട്ടോ ഈ ട്രെയിനിൽ നിന്ന് പോകാൻ പോകുന്നത്. 110 km/h സ്പീഡിലെങ്ങാണ്ടാണ്. 140 എന്നല്ല, എനിക്ക് 1/2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഏകദേശം 50 കിലോമീറ്റർ കവർ ചെയ്യും. 50 കിലോമീറ്റർ ഉള്ള ദൂരം കവർ ചെയ്തിട്ട് നമ്മൾ യുകെയിലെത്തി. അവിടെ പോയിട്ട് നമ്മൾ നേരെ ഇതേപോലെ ഇറക്കിക്കൊണ്ട് പോവുകയും ചെയ്യാം കേട്ടോ. ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ട് ഇതിന്റെയൊക്കെ വീഡിയോസ് കുറെ കണ്ടിട്ടുണ്ട്, അതിന് പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം. ഏതാ അതല്ലേ? ഓക്കെ. താഴെ ഒരു ചെറിയൊരു വിട്ടൊരു സാധനം ഉണ്ട് കേട്ടോ, അതല്ലേ. പക്ഷെ അതൊന്നും ഡാമേജ് ആക്കില്ല കേട്ടോ. പോട്ടെ. താങ്ക് യു. പുറത്തിറങ്ങിക്കോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്കിനും നല്ല വീതിയുണ്ട്. അപ്പൊ അപ്പുറത്തെ കമ്പാർട്ട്മെന്റില് വേറെ ഒരു വണ്ടിയും കൂടെ ഉണ്ട്. എന്നിട്ട് അത് ഷട്ടർ ഇട്ടേക്കുന്നത്. നോക്ക് എന്തൊക്കെ പരിപാടികളാന്ന് നോക്കി, അടിപൊളി. അപ്പോ നമ്മള് നമ്മുടെ വണ്ടി ഇതിനകത്ത് പാർക്ക് ചെയ്തു. യൂറോ ടണലിലൂടെ നമ്മൾ പോകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഈ വണ്ടി കയറ്റിക്കൊണ്ടുപോകുന്ന ഈ ഒരു ട്രെയിനിനകത്ത് വരെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കണ്ടോ. നമുക്ക് വൃത്തിയിച്ചിരി കുറവാ, പക്ഷെ എന്നാലും സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ട. അടിപൊളി. ചാനൽ ടണൽ എന്നാണ് നമ്മളിപ്പോ പോകാൻ പോകുന്ന ഈ ടണലിന്റെ പേര്, ചാനൽ ടണൽ. അതായത് നമ്മൾ ഇങ്ങോട്ട് വന്നു, ഇംഗ്ലീഷ് ചാനൽ കുറെ കടന്ന് നമ്മൾ കപ്പലിൽ ഫെറി എടുത്ത് നമ്മൾ ഇങ്ങോട്ട് വന്നു. തിരിച്ച് നമ്മൾ പോകാൻ പോകുന്നത് ചാനൽ ടണൽ എന്ന് പറഞ്ഞ ഈ ഒരു ടണലിൽ കൂടെയാണ്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 50.46 കിലോമീറ്റർ ആണ് ഈ ഒരു ടണലിന്റെ നീളം പറയുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ടണലുകളിൽ ഒന്നാണ്. അത് മാത്രമല്ല ലോകത്തിലെ ഏറ്റവും 3rd ലോങ്സ്റ്റ് റെയിൽവേ ടണലും കൂടിയാണ്. അതായത് ഏറ്റവും നീളത്തിലുള്ള ഫസ്റ്റ് ടണൽ എന്ന് പറയുന്നത് നമ്മുടെ ആൽപ്സ് പർവ്വത നിരകളുടെ അടിയിൽ കൂടെയുള്ള ഒരു ടണലാണ്. പിന്നെ നമ്മൾ ആൽപ്സ് ഒക്കെ കാണാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ അതിൽ കൂടെ യാത്ര ചെയ്യും. ലോകത്തിലെ ഏറ്റവും വലിയ 2ാമത്തെ റെയിൽവേ ടണൽ എന്ന് പറയുന്നത് നമ്മൾ ജപ്പാനിലെ സെയ്ക്കാൻ ടണലാണ്. നമ്മൾ ഓൾറെഡി അതിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനിൽ കൂടെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്, കടലിനടി കൂടെയുള്ള ടണൽ. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ 3ാമത്തെ കടലിനടി കൂടെയുള്ള ടണലിൽ കൂടിയാണ് നമ്മളിപ്പോ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഈ പോകുന്ന ഈ ഒരു ടണലാണ് ശരിക്കും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം കടലിന്റെ അടിയിൽ കൂടെ പോകുന്ന ടണൽ. അതായത് അങ്ങനെ പല പല പ്രത്യേകത ഉള്ള ഒരു ടണലാണിത്. 1994 ഈ ടണൽ ആരംഭിക്കുന്നത്. 1994 എന്ന് പറയുമ്പോഴത്തേക്കും എത്ര വർഷമായി? ഇപ്പം 29 വർഷം മുമ്പ് ഇങ്ങനെ ഒരു ടണൽ ആരംഭിച്ചു. ഈ ടണലിൽ കൂടെ ഇങ്ങനെ വാഹനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്ന ട്രെയിനുകൾ, ഫ്ലൈറ്റ് ട്രെയിനുകൾ ഓടുന്നുണ്ട്. അതേപോലെ തന്നെ ലണ്ടനിൽ നിന്നും യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലേക്കുള്ള പാസഞ്ചർ ട്രെയിനുകൾ, അതായത് അതിവേഗത്തിലോടുന്ന ബുള്ളറ്റ് ട്രെയിനുകൾ പോലത്തെ യൂറോസ്റ്റാർ അടക്കമുള്ള കമ്പനികളുടെ പാസഞ്ചർ ട്രെയിനുകളും ഓടുന്നുണ്ട്. പിന്നെ ഇതെന്താ, അത് എമർജൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ഇവാക്യുവേഷൻ പരിപാടികളെന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ശരിക്കും 1.5 ട്രിപ്പിന്റെ ഭാഗമായിട്ടായിരിക്കും. അത് അധികം വൈകാതെ തന്നെ ഉണ്ടാവും. അത് ഞാൻ അനൗൺസ് ചെയ്യാം. അങ്ങനെ ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ പാസഞ്ചർ ട്രെയിനിലായിരിക്കും. അത് വേറെ ലെവൽ സംഭവമായിരിക്കും. അത് നമ്മുടെ ഇതെല്ലാം പ്ലാനിങ്ങിലാണ്. ദൈവം നടത്തി തന്നാൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. എന്ത് വിഷം താഴെ സൗണ്ട് ഒക്കെ കേൾക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, പറ്റില്ല. ജസ്റ്റ് ഇതാ ഈ വീതി കൂടിയ വണ്ടികളില്ലേ, കുറച്ച് വലിയ വണ്ടികൾ. അപ്പൊ കറക്റ്റ് ഒരു ട്രാക്ക് ഉണ്ടല്ലോ അതിന്റെ അടിയിൽ. അപ്പൊ ആ ട്രാക്കിന്റെ സൈഡിൽ ചെറിയൊരു ഇതുണ്ട്. അപ്പൊ അതിലിങ്ങനെ നമ്മുടെ ടയറിന്റെ ആ ഒരു
ഭാഗം ഒരയുന്ന ചെറിയൊരു സൗണ്ടാണ്. നമ്മുടെ തൊട്ട് മുമ്പിലായിട്ട് ഒരു 4 കമ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യം കയറുന്നവൻ ആദ്യം ഇറങ്ങിപ്പോകും. നമ്മൾ പണ്ട് സ്കൂളിലല്ല കോളേജിൽ പഠിച്ചിട്ടില്ലേ, ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്, ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്, ലിഫോ ഫിഫോ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്? കറക്റ്റ് വീതിക്കാ കൊടുത്തേക്കുന്നേ, അതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? പോട്ടെ ഇവിടെ സ്ഥലമുണ്ട്. പോട്ടെ ഇവിടെ കറക്റ്റാ. സംജിത് ഭായ് പ്രോമാക്സ്. പിന്നല്ല, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇതിങ്ങനെയാണ് നമ്മൾ ട്രെയിനിനകത്ത് നിന്ന് പുറത്തിറങ്ങുന്നത്. നോക്കി, നമ്മളിങ്ങനെ ബൈ, അടിപൊളി. നോക്കി, നമ്മൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ വണ്ടി ഓടിച്ച് നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇത് ഗഫൂർക്ക ദോസ്ത് പറഞ്ഞ പോലെ ചെന്നൈയിൽ ഇറക്കി വിട്ടോ? ഇല്ലല്ലോ, അതേ സ്ഥലം പോലെ ഉണ്ട്. ഇതാണ് നമ്മൾ ട്രെയിൻ കണ്ടോ? നമ്മൾ ട്രെയിനായി കിടക്കുന്ന നാട്ടിലെ നോക്കി, അതെന്തായാലും ഒരു ഗംഭീര സംഭവമായിരുന്നു. ഇറങ്ങി നേരെ തിരിച്ചിവിടെ UK വന്നിറങ്ങി ഒന്ന് നോക്കൊന്നും വേണ്ട, വെച്ചങ്ങ് പിടിക്കുക ലണ്ടനിലേക്ക്. ഇവിടെ നിന്ന് 200 കിലോമീറ്റർ ഉണ്ട് ലണ്ടനിലേക്ക്. സംജിത് ഇന്ന് രാവിലെ കയറി ഇരുന്ന ഡ്രൈവിംഗ് സീറ്റിൽ. ഫൈനലി നമ്മൾ ഫ്രാൻസിൽ നിന്ന് UK-യിലെത്തിയിരിക്കുകയാണ്. സ്വന്തം നാട്ടിലെത്തുമ്പോൾ സുഖമുണ്ട്. പിന്നല്ലാതെ ബ്രിട്ടീഷുകാർക്ക് എന്തും പറയാലോ അല്ലേ? ഫാസിൽ ബ്രോ, നിങ്ങളെന്താ UK മണം ആസ്വദിക്കുകയാണോ? UK തിരിച്ചെത്തുമ്പോ ട്രെയിനിന്റെ വീഡിയോ എടുത്തതാണ്. ഓക്കെ, വെരി ഗുഡ്. ഇത് നമുക്ക് 150 കിലോമീറ്റർ വരും, ഏകദേശം 150 കിലോമീറ്റർ വരും നമുക്ക് ഹീത്രോ ആ ഭാഗത്ത്. ഞങ്ങൾ ഇന്ന് താമസിക്കുന്നത് മൈല് 1-2 മൈല്. ഞാനിന്ന് താമസിക്കുന്നത് ഹോൺസ്ലോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷംജിത് ഭായിന്റെ വീടിനടുത്താണ്. പക്ഷെ ഫാസിൽ ബ്രോ ഇന്ന് എന്നെ റൂമിലാക്കിയിട്ട് പുള്ളി ഇന്ന് വീട്ടിൽ പോകും. എന്നിട്ട് നാളെ തിരിച്ചു വരും. എന്നിട്ട് ഞങ്ങള് അൽബേനിയയിൽ പോകും. നമ്മൾ അൽബേനിയ എന്ന് പറയുന്നത് മറ്റൊരു യൂറോപ്യൻ രാജ്യമാണ്. പക്ഷെ ഷെങ്കൻ യൂണിയനിൽ കയറിയിട്ടില്ല. മറ്റൊരു യൂറോപ്യൻ രാജ്യമാണ് അൽബേനിയ. എന്ന് പറയുന്നത് അങ്ങ് ഇറ്റലിക്കും ഗ്രീസിന്റെ ഒക്കെ അടുത്താണ്. ഷംജിത് ഭായിയുടെ വണ്ടിയിൽ നമ്മൾ പോകാൻ നേരം അവിടെ യൂറോപ്പിൽ എത്തിയപ്പം km/h ആക്കിയത് നമ്മൾ തിരിച്ച് miles/h ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ തിരിച്ച് UK എത്തിയപ്പോഴത്തേക്കിനും നമുക്ക് 1 മണിക്കൂർ ലാഭമായി. 1 hour ബിഹൈൻഡ് ആണ് UK. ഇവിടെ ഇപ്പം രാത്രി 7:30 ആണ്. ഫ്രാൻസിൽ ഇപ്പൊ രാത്രി 8:30 ആണ്. അങ്ങനെ ബാക്ക് ടു ലണ്ടൻ. വീണ്ടും നമ്മുടെ തറവാട് ഹോളിഡേ ഇൻ എക്സ്പ്രസ്. ഓക്കെ, അപ്പോ സീ യു അഗൈൻ, സീ യു ടുമോറോ. നാളെ നമ്മൾ ഏത് രാജ്യത്തേക്കാ ബ്രോ പോകുന്നത്? അൽബേനിയ. ഓക്കെ, അപ്പം ബൈ, കാണാം. നമ്മൾ നാളെ കാണാം. ഓക്കെ, സീ യു, ഗുഡ് നൈറ്റ്, ബൈ. സോ ഫൈനലി റൂമിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ മുറി. ഇതൊരു സോഫ ബെഡാണ്, പിന്നെ ഒരു ഡബിൾ ബെഡ്റൂം. ആസ് യൂഷ്വൽ സാധാരണ നമ്മൾ ഹോളിഡേ ഇൻ എക്സ്പ്രസിൽ പോകുന്ന പോലെ തന്നെയുള്ള ഒരു റൂം. പക്ഷെ ലണ്ടൻ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ഈ റൂം എന്ന് പറയുന്നത് ഭയങ്കര ലാവിഷാണ്. കാരണം ഇത്രയും വലിയ റൂംസ് ഒക്കെ കിട്ടുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? ഈ റൂം ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത് പോയിന്റ്സ് വെച്ചിട്ടാണ്, പൈസ കൊടുത്തിട്ടില്ല. ഏകദേശം 15,000 പോയിന്റ്സ്, ഹോളിഡേ റിവാർഡ് പോയിന്റ്സ് വെച്ചിട്ടാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോ നാളെ നമ്മൾ നമ്മുടെ അടുത്ത രാജ്യത്തേക്ക് പോവാണ്. നമ്മുടെ 34ാമത്തെ രാജ്യമാണ്. ഐ എം നോട്ട് ഷുവർ, അത് കറക്റ്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിയാലേ മനസ്സിലാവാൻ പറ്റുള്ളൂ. അൽബേനിയ എന്ന് പറയുന്നത് ഒരു ബാൽക്കൻ കൺട്രിയാണ്, യൂറോപ്പിലാണ്, പക്ഷെ ഷെങ്കനിലല്ല. ഈ വർഷം അത് ഷെങ്കനിൽ കയറും. അപ്പം ഇതുവരെ ഷെങ്കനിൽ കയറിയിട്ടില്ല. അപ്പൊ എന്നാലും നമുക്ക് അതിനകത്ത് മറ്റൊരു എന്താ പറയുക സംഭവമാണ്. അൽബേനിയയിലേക്ക് പോകാനായിട്ട് നമുക്ക് ഷെങ്കന്റെ മൾട്ടിപ്പിൾ എൻട്രി വിസ ഉള്ള ആളുകൾക്ക് പോകാൻ സാധിക്കും. എന്തായാലും ഹാപ്പി ഫോർ ദാറ്റ്. അപ്പൊ നമുക്ക് നാളെ കാണാം അൽബേനിയ യാത്രാ വീഡിയോയുമായിട്ട്. തിരാന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നാളെ പോകാൻ പോകുന്നത്, ക്യാപിറ്റൽ സിറ്റി. അപ്പൊ സീ യു ഗൈസ് ടുമോറോ. അതുവരേക്കും ബൈ.